ഹായ് ഗൈസ്, കോഴിക്കോട് റിക്ഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഇന്ന് ഞാൻ എക്സ്പെരിമെൻ്റ് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരിക്കലും ഇത് അനുകരിക്കരുത്. ഇത് വളരെ അപകടം പിടിച്ച ഒരു പണിയാണ്, വലിയവരും അനുകരിക്കാതിരിക്കുക. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ പൊട്ടിക്കാറുണ്ട്, കുത്തിപ്പൊട്ടി എന്ന് പറയും. നിങ്ങളവിടേക്ക് എന്താണ് പറയാനറിയില്ല. അപ്പോൾ ഇതിൻ്റെ അതായത് ഇത് ഒരു റൂളിൽ 25 എണ്ണമാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള കുത്തിപ്പൊട്ടിയുടെ ഒരു റൂള്, ആ റൂളിൽ 10 എണ്ണം, അതായത് 25 × 10 = 250. അതേമാതിരിയുള്ള എന്നെ ഒരു ബോക്സ്, ഞാനൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ടോട്ടലി 2500, അതായത് 200, ഇതുപോലത്തെ ഒരു കിറ്റിൽ 250 എണ്ണമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ 10 എണ്ണം ഉണ്ടാവും ഈ ബോക്സിൽ. ആ 10 എണ്ണം കൂടി നമ്മൾ ഒരുമിച്ച് കത്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള എക്സ്പീരിയൻസ് വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ വീണ്ടും പറയുന്നു, ഇത് ആരും അനുകരിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മൾ ആദ്യം തന്നെ ഇതെല്ലാം പെട്ടിന്ന് പുറത്തെടുത്തിട്ട് ഇതെല്ലാം നമ്മൾ വേറെ ആക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യം വേറെ ആക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ബോക്സിൽ നിന്ന് എല്ലാം പുറത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം നമ്മൾ വേറെ സെപ്പറേറ്റ് ആക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ബോക്സിൽ നിന്ന് ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കി വേറെ വെക്കണം. ഗൈസ്, നമ്മൾ ഈ കുത്തിപ്പൊട്ടി എല്ലാം എടുത്തിട്ട് ഇതാ ഇപ്പുറത്തേക്ക് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഏകദേശം 2500 എണ്ണമോളം ഉണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് സാധാരണ ഒരു A4 ഷീറ്റാണ് കേട്ടോ. ഇത് എന്തായാലും മതി, ഒരു പേപ്പർ, ചെറിയ പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ബോളിൻ്റെ ആകൃതിയിൽ ചുരുട്ടാണ് നമുക്കൊരു ബോളിൻ്റെ ആകൃതി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഇത് ഓരോന്നും ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചുറ്റാണ് കേട്ടോ. ചുറ്റിയിട്ട് നമുക്ക് റൗണ്ട് ആക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതൊരു പന്തുമാതിരി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയ, അതായത് 2500 കുത്തിപ്പൊട്ടി ഇപ്പം ഓൾറെഡി നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു തിരി വെച്ച് കൊടുക്കുകയാണ്. തിരി പറഞ്ഞാൽ നമ്മൾ വിളക്കുതിരിയാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. വിളക്കുതിരിൻ്റെ ഒരു ഐ എടുത്തിട്ട് നമ്മൾ ഈ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക, ഇത് പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമ്മളിത് പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡീസൽ ആക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് മതി, നമുക്കിത് മുഴുവൻ കത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചുറ്റുഭാഗം തോനൊന്നും പറയുന്നില്ല കേട്ടോ, കുറച്ച് പരുന്നുള്ളൂ. വേഗം കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മുഴുവനും കത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ശബ്ദം എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഇതിൻ്റെ അടുത്ത് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. നമ്മളെ മൈക്ക് ഇനി തമർന്നു പോകാമെന്ന് അറിയില്ല. എന്തായാലും ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ മൈക്ക് സമർപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നമുക്കറിയാം മൈക്ക് എന്താകും എന്നുള്ളത്. എന്തായാലും നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് വെക്കുന്നുണ്ട്, ശബ്ദം നല്ലവണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കത്തിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ ഇത് മുഴുവനും കത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി പേപ്പർ വെച്ചുകൊണ്ട് കുറച്ച് അവസാനത്തേക്ക് കുറച്ച് കത്താൻ ടൈം എടുത്തിട്ടുണ്ട് ഈ അടിഭാഗം കേട്ടോ. പേപ്പറും ഡീസലും ആയതുകൊണ്ട് ഇതിൻ്റെ മുഴുവനും കത്തിയിട്ടുണ്ട് കേട്ടോ. അതുക്കണ അടിഭാഗമൊക്കെ മുഴുവനായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഇത് നല്ലവണ്ണം അടി കത്തിയിട്ടുണ്ട്. ഡീസലിൽ കൂടി ചേർന്നുകൊണ്ടായിരിക്കും മുഴുവനും കത്താനായത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്ന ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലത്തെ വീഡിയോകളുമായിട്ട് ഇവിടെ വരുന്നതാണ്. അതുപോലെ ഇത് മറ്റാരും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ലേശം അപകടം പിടിച്ച ഒരു പണി തന്നെയാണ്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അതായത് കാറ്റൊക്കെ കൂടുതലുണ്ടെങ്കിൽ തീപ്പൊരികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനും അത് വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും ഇത് ചെയ്യാതിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. താങ്ക് യു.